everyone and welcome to my vlog. So guys, ഇന്ന് ഭയങ്കര സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് നമ്മളൊരാൾക്ക് ഭയങ്കര സ്പെഷ്യൽ ഭയങ്കര സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന ഒരാൾക്ക്. അപ്പോൾ അത് ആർക്കാണ് എന്താണെന്നൊക്കെ നമുക്ക് പഴയ മനസ്സിലാവും. സോ ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ്. സോ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. നമ്മൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ആ സർപ്രൈസ് എടുക്കാൻ വന്നാണ് ഇവിടെ. സോ ഫോളോ മീ. ഇതാണോ നമ്മളെ വീട് ഉണ്ടാക്കിയ വീടാ? ഇക്കുണ്ടാക്കിയ വീടാണ്. മാർക്കറ്റിംഗ് സർപ്രൈസ്. സൺ കോണൂർ 2 സൺ കോണൂർ. ഇത് പേരാന്നൊക്കെ പറഞ്ഞു. ഇത് പേര ഒരു പേര്. അപ്പൊ ഇഷാൻ, ഇത് നമ്മൾ ആർക്കുള്ള സർപ്രൈസ് ആണ്? ഈ 2 സത്യം നമ്മൾ ലോൺലി പാരറ്റായ റിയോക്കുള്ള സർപ്രൈസ് ആണ്. 2 പാരറ്റ്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു മാംഗോ പാർക്കിലാണ്. ഇത് ഒരു മലൻ്റെ മുകളിലാണ്. ഇവിടുന്ന് കോഴിക്കോട് ഫുള്ള് കാണാം. ബീച്ച് വരെ കാണാം. നമുക്ക് ഇവിടുന്ന് കോഴിക്കോട് ബീച്ച് ഫുള്ള് കാണാം. ഇത് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ കിളികൾക്ക് കുറച്ച് വ്യൂ ഒക്കെ കാണിക്കാൻ വിചാരിച്ചു. അപ്പം ഈ 2 സൺ കോണൂറിന് വാങ്ങിയത് ഞാൻ പറഞ്ഞു ഒരാൾക്ക് സർപ്രൈസുള്ളതാണ്. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, അത് ആർക്കല്ല, അത് നമ്മൾ റിയോ തത്തക്കുള്ള സർപ്രൈസാണ് 2 സൺ കോണൂർ. അപ്പം അതെങ്ങനെ റിയാക്ട് ചെയ്യുന്നൊക്കെ നോക്കാം നമുക്ക്. ചിലപ്പം അത് കൂടും, അല്ലെങ്കിൽ അത് ഇവര് അടിണ്ടാക്കും. കാരണം എന്താ പറയുക, റിയോ നമ്മളിപ്പോഴും ഫുൾ താമസമൊക്കെ ലൈക്ക് കൂട്ടിലേക്കൊന്നും പോകില്ല. റിയോ ഭയങ്കര നമ്മളിപ്പോഴും മാത്രമേ പോവുള്ളൂ, കൂട്ടിലേക്കൊന്നും പോകില്ല. അതുകൊണ്ട് ഇതായിട്ട് ഇണങ്ങോ അടി കൂടോ ഒക്കെ നമുക്ക് കണ്ടറിയാം. ഒക്കെ സർപ്രൈസ് ആയിരിക്കും. എന്തായാലും ഇത് കാണാൻ രസമുണ്ട്. അതായത് ഒരു വ്യത്യാസമല്ല റിയോ ആയിട്ട്. ഫുൾ പച്ചപ്പുണ്ട്, ഇതുണ്ട്. ഇത് കുട്ടികളാട്ടോ. ഇത് 8 മാസമാണ് ഇതിന് പ്രായമായത്. 2 അപ്പോൾ ഇതിന് ഒരു പേരൊക്കെ ഇടണം നമുക്ക്. ഇത് മറ്റേ നല്ലൊരു പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ താഴെ ഇടുക. വീട്ടിലൊന്നും പോയി തന്നെ കൈ വെച്ചിട്ട് പുറത്തിറക്കാൻ നോക്കണം മച്ചി. പക്ഷെ ആരും വരുന്നില്ല. കാരണം ഇതിന് പുറത്തിറങ്ങി പരിചയമില്ലാത്തതുകൊണ്ട് വരുന്നില്ല. അമ്മച്ചിനെ മൈൻഡാക്കുന്നില്ല. അത് അമ്മച്ചിനെ പേടിയാണ്. പരിചയമില്ലല്ലോ, എല്ലാവരും പോയിട്ട് പൊട്ടാണ്. പാവട്ടോ, എന്തോ ചെയ്യാൻ വിചാരിച്ചിട്ട് പൊട്ടും. ഇതേ പൊട്ടും നടന്നായിട്ട് പാവം ഒക്കെ മനുഷ്യരാക്കിയാലോ. നമ്മൾ റിയോ കടന്ന് ഉറങ്ങാൻ പോയി. അതുകൊണ്ട് കട്ടലിന് ഉറങ്ങാൻ പോയി. അതുകൊണ്ട് വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അതിന് എണീച്ച് വരൂല. രാവിലെ കോഴിയാൽ എണീക്കുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് റിയോ. അന്ന ഫ്രണ്ട്സൊക്കെ അവിടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. റിയോ തീരെ കൂട്ട് കയറിയത് അത് കൂട്ടുന്ന ഇറങ്ങും. റിയോ ഉറക്കത്തിൽ ഒരു പുലി ഒച്ച കൊണ്ട് വരാത്ത റിയോ ആണ് ഇപ്പോ ഇതിനൊച്ചായിട്ട് വന്നു. അല്ലാ, 6 മണിക്ക് ഉറങ്ങാൻ പോയ റിയോ ആണ്. ഈ കർട്ടൻ്റെ ഉള്ളിൽ ഇത്രയും നേരം ഉറങ്ങിക്കൊണ്ട് ആളാ. സൗണ്ട് കേട്ട് ഓടി എണീച്ച് എന്താണ് കേറിക്കോ. പ്രശ്നം എന്താ വെച്ചാല് റിയോ ഒരിക്കലും കൂട്ടം കയറൂല, ഒരു പുറത്തിറങ്ങൂല. അതതിന്റെ പ്രശ്നം. കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്താ ചെയ്യേണ്ടത്. വരാൻ പറഞ്ഞിട്ടോ വരില്ല. പുതിയ കൊണ്ടുവന്നത് ജനിച്ചന്ന് മുതൽ കൂട്ടിന്റെ ഉള്ളിലായതുകൊണ്ട് പുറത്തിറങ്ങി ഇറങ്ങാനുള്ള ഒരു പ്രശ്നമുണ്ട്. 1 വരെ കൂട്ടിൽ നിന്ന് ശീലമില്ല.
പിടിക്കും. അത് വന്ന സീന് ഭയങ്കര രസമായിരുന്നു. അവർക്ക് പേടിയാ തോന്നുന്നു. റിയ രണ്ടിനും കൂടി കൊല്ലുവന്നാ പോയി. റൗഡിനെ വരിക. വരാനൊരു പേടി, വരണമെന്നൊരു പേടി. നടക്കുവോ? പ്രിയ അങ്ങോട്ട് പോയോക്ക്. പോയാ കൂട്ടിട്ട് അടയ്ക്കുന്നുള്ള പേടിയാണ്. ഞാൻ എത്തിയെന്നറിയോ? അറിയോ? നോക്കുമ്പോ വെയിറ്റ് ചെയ്യാം. ഞാൻ എത്തിയതാ. ഇങ്ങോട്ടാ ഇപ്പൊ വിഷമുണ്ടാവുന്നേ. ഇപ്പൊ തന്നെ നമ്മളെ മൈൻഡ് ചെയ്യാണ്ടായി രണ്ടെണ്ണത്തിന് കിട്ടി. നമ്മളെ വേണ്ടാതായി പോയി. മറ്റേ സൈഡ് സൈഡ് മനസ്സിലായില്ല. അവിടെ ഓപ്പണിങ്. അങ്ങോട്ടോ അങ്ങോട്ടോ അവിടെ ഡോറ്. ഇങ്ങോട്ടോ. ഇത് മിക്സ് ആയിട്ട് മാറിപ്പോണ്ടിട്ടു. റിയോ റിയോ അവിടെ കളറിലെ വ്യത്യാസമുണ്ട്. മറ്റേ എല്ലാവർക്കും പച്ച മിക്സാ. റിയോക്ക് മഞ്ഞ കൂടുതലാണ്. ഇത് മഞ്ഞ കൂടുതലാണ്. വയസ്സുണ്ടായിരുന്നു. ഇതൊക്കെ ആരാ ആരാ വന്നിക്കണേ? പേടിയാണോ? ഇതൊക്കെ പോയില്ല. ഇതൊക്കെ എന്താ ചെയ്യണ്ട? ആകെ കൺഫ്യൂഷനാണ്. മറ്റൊരു കൺഫ്യൂഷനിലാണ്. കേറി ഇതൊക്കെ വയ്യ മനസ്സിലാകാത്തോണ്ടത്തെ വയ്യ നോക്കാതെ കയറ്റി എടുക്ക്. അതാ പോയി. അത് കൂട്ടി ഇടിക്കണ ആരും ഇവിടെയൊക്കെ പോയി ഇടിക്കണ. അതിനൊരു ഐഡിയ കിട്ടുന്നില്ല. ഇത് മറന്നു. ഇതിനങ്ങനെ പരിചയമില്ല തോന്നുന്നുണ്ട്. ചെറിയ എക്സ്പേർട്ടാണ് പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊക്കെ. എത്ര ദൂരം ഇതുവരെ പറഞ്ഞുണ്ടാവും. ഇതിന് എന്താ ചെയ്യാന്ന് ഒരൈഡിയിൽ എവിടെയൊക്കെ പറഞ്ഞ ശീലല്ലേ അറിയോ. സ്നേഹിക്കുകയാണോ? ഇതിന് സംഭവം റിയ ആണെങ്കില് റൗഡി. മറ്റേ നേരെ തിരിച്ചാ വിചാരിച്ചു. ആശ മോണതാ. ഒരാൾ ഉറങ്ങാൻ പോയിട്ടുണ്ട്. ആളദാസ് കർട്ടനിലേക്ക് കയറി പോവാണ്. ടോപ്പിലെത്തി അവിടെ കാല് തൂക്കിയിട്ടാണ് ഇനി ഉറങ്ങുക. ഇനി രാവിലെ ആകുമ്പോൾ നോക്കിയാൽ മതി. ഗുഡ് നൈറ്റ് റിയോ. ഇതാ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ 3 പേരും കൂട്ടേ പേരുണ്ട്. ചില്ലാണ്, ഭക്ഷണമൊന്നുമില്ല. അവർ 3 പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കച്ചറ കൂടില്ല, ഫ്രണ്ട്സാണ്, സീനൊന്നുമില്ല. നല്ല രസമുണ്ട് കാണാൻ. സോ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ 2 പുതിയ താത്തയ്ക്ക് പേരൊന്നും ഇട്ടില്ല. അപ്പോൾ നല്ലൊരു പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു പേര് നമ്മൾ അതിന് സെലക്ട് ചെയ്യും. ഓൾസോ ഇനി ഇങ്ങനത്തെ സൂപ്പർ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ എന്താ ചെയ്യുന്നത്. ഡു സബ്സ്ക്രൈബ് ആൻഡ് ഓൾസോ ഡോണ്ട് ഫോർഗെറ്റ് ടു ലൈക്ക് ആൻഡ് ഷെയർ.